വെൽക്കം ബാക്ക് ടു സ്റ്റഡി വേൾഡ്. ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്നുള്ളത് പ്രിസ്ക്രിപ്റ്റീവ് ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് ഗ്രാമർ. സോ ഈ ഒരു ടോപ്പിക്ക് കണ്ട് ഈ ഒരു ടോപ്പിക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ടോപ്പിക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നോക്കാം. ഒരു ഡിസ്ക്രിപ്റ്റീവ് നാച്ചുർ ഉപയോഗിക്കുന്നുള്ളത് മോഡേൺ ലിംഗ്വിസ്റ്റിക്സ് ആണ് മെയിൻലി ഉപയോഗിക്കുന്നുള്ളത്. അതുപോലെ തന്നെ അവരത് ഉപയോഗിക്കാനുള്ള കാരണം എന്നുള്ളത് ലാംഗ്വേജിനെ ഡിസ്ക്രൈബ് ചെയ്യാനും ക്ലാസിഫൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെയോ ഈ ഒരു ഗ്രാമർ, ആ ഒരു ഗ്രാമർ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്ക്രൈബ് ദ റൂൾ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗവേൺ ദ സ്ട്രക്ചർ ഓഫ് ദ എലമെൻറ്റ്സ് ഓഫ് എ ലാംഗ്വേജ്, അതിനെയാണ് ഡിസ്ക്രിപ്റ്റീവ് ഗ്രാമർ എന്ന് പറയുന്നുള്ളത്. പിന്നെ ഈ ഒരു പ്രിസ്ക്രിപ്റ്റീവ് ഗ്രാമർ എന്താണെന്ന് വെച്ചാൽ, ഗ്രാമർ എന്ത് ചെയ്യുന്നുണ്ട്, വിച്ച് അറ്റംപ്റ്റ്സ് ടു ഇമ്പോസ് ഇറ്റ്സ് ഓൺ നോംസ് ആൻഡ് റൂൾസ് ഓൺ ലാംഗ്വേജ്. ലാംഗ്വേജിൽ അതിൻ്റെ നോംസും റൂൾസും ഒക്കെ ഇമ്പോസ് ചെയ്യാൻ വേണ്ടി അറ്റംപ്റ്റ് ചെയ്യുന്ന ഗ്രാമറിനെയാണ് പ്രിസ്ക്രിപ്റ്റീവ് ഗ്രാമർ, വിത്തൗട്ട് കൺസിഡറിങ് ഇറ്റ്സ് ആക്ച്വൽ യൂസേജ് ബൈ ദ കമ്മ്യൂണിറ്റി. കമ്മ്യൂണിറ്റിയിൽ ആക്ച്വൽ യൂസേജ് കൺസിഡർ ചെയ്യുന്നത് കൂടാതെയുള്ള ഈ ഒരു ലാംഗ്വേജിനെയാണ് പ്രിസ്ക്രിപ്റ്റീവ് ഗ്രാമർ എന്ന് പറയുന്നുള്ളത്. പിന്നെ പറയുന്നുണ്ട്, അക്കോർഡിംഗ് ടു RS റോബിൻസ്, ഡിസ്ക്രിപ്റ്റീവ് ലിംഗ്വിസ്റ്റിക്സ് എന്നുള്ളത് കൺസേൺ വിത്ത് ദ ഡിസ്ക്രിപ്ഷൻ ആൻഡ് അനാലിസിസ് ഓഫ് ദ വേസ് ഇൻ വിച്ച് എ ലാംഗ്വേജ് ഓപ്പറേറ്റ്സ് ആൻഡ് ഈസ് യൂസ്ഡ് ബൈ എ ഗിവൻ സെറ്റ് ഓഫ് സ്പീക്കേഴ്സ് അറ്റ് എ ഗിവൺ ടൈം. പിന്നെ ഈ ഒരു ഡിസ്ക്രിപ്റ്റീവ് ലിംഗ്വിസ്റ്റിക്സ് എന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്യുന്നുള്ളത് ഹൗ ലാംഗ്വേജ് ആക്ച്വലി വർക്ക്സ്, എങ്ങനെയാണ് ആക്ച്വലി ലാംഗ്വേജ് വർക്ക് ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ട്, റാദർ ദാൻ പ്രിസ്ക്രൈബിങ് ഹൗ ഇറ്റ് ഷുഡ് ബി ഇറ്റ്സെൽഫ്. പിന്നെ ഈ ഒരു ടോപ്പിക്കിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയുന്നുള്ളത്. ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മറ്റേതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്നും കമൻറ്റ് ചെയ്യുക.